അസ്സലാമു അലൈക്കും. എല്ലാവർക്കും വിഷൻ ആൻഡ് വീൽസിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ ചട്ടി ചെമ്മീൻ ബിരിയാണിയുമായിട്ടാണ്. അപ്പോൾ അതിന് മുമ്പ് നമ്മുടെ ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ചെമ്മീനിനെ നമുക്ക് തൊലി കളഞ്ഞെടുക്കാം. അപ്പോൾ ഇത് നന്നായി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അതിന് വേണ്ട മസാലകൾ: മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, അല്പം ചെറുനാരങ്ങ നീരും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുപ്പിൽ വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത് നമുക്ക് ഇതിന് വേണ്ട സവാള ഫ്രൈ ചെയ്തെടുക്കാം. സവാള നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കോരി വയ്ക്കാം. ഇനി കിസ്മിസ് നന്നായിട്ട് വറുത്തെടുക്കാം. ഇത് നമ്മൾ ബിരിയാണിയിൽ ലാസ്റ്റ് ചേർക്കാനുള്ളതാണ്. ഇനി അതേ ഓയിലിലേക്ക് തന്നെ നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചെമ്മീൻ എടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായി ഒരു സൈഡ് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്ത് മസാലയ്ക്ക് വേണ്ട സവാള വാട്ടിയെടുക്കാം. ആവശ്യത്തിന് വേണ്ട ഉപ്പ് ചേർക്കാം. ഇതിനിടയിൽ നമുക്ക് ബിരിയാണിക്ക് വേണ്ട അരി ഒരു അരമണിക്കൂറെങ്കിലും കുതിർത്ത് വെക്കണം. ഇപ്പോൾ ഇവിടെ സവാള നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, മുളക്, പച്ചമുളകിൻ്റെ പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർക്കണം. അപ്പോൾ തക്കാളി നന്നായി വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പും കുറച്ച് തൈരും ഒഴിച്ചു കൊടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട മഞ്ഞൾപ്പൊടി ചേർക്കാം. നന്നായി മിക്സ് ചെയ്ത് ഗരം മസാലപ്പൊടി ചേർക്കുക. ആവശ്യത്തിന് മല്ലിയില, അതിനുശേഷം ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചെമ്മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണിക്ക് വേണ്ട റൈസ് റെഡിയാക്കി എടുക്കണം. റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ദമ്മിടണം. അതിന് വേണ്ടി ചട്ടിയിൽ കുറച്ച് എണ്ണ തൂവി അതിലേക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള റൈസ് നമ്മൾ ഇട്ട് കൊടുക്കുക. ഇതിന് മുകളിലായി കുറച്ച് മല്ലിയില, ശേഷം കുറച്ച് ഗരം മസാലപ്പൊടി, പിന്നീട് നമുക്ക് ഈ മസാല ചേർത്ത് കൊടുക്കാം. ഇതിന് ഞാൻ റൈസ് ഉണ്ടാക്കുന്നത് കാണിക്കുന്നില്ല. റൈസ് ഉണ്ടാക്കാൻ അറിയാത്തവർ ഉണ്ടാവില്ല. എല്ലാവർക്കും റൈസ് ഉണ്ടാക്കാൻ അറിയുന്നതായിരിക്കും. അതുകൊണ്ട് ഞാനിതിൽ കാണിച്ചിട്ടില്ല. നമുക്ക് ആ മസാലക്കൂട്ടിന് മേലെ വീണ്ടും റൈസ് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഗ്യാസ് അടുപ്പിൽ ഒരു തട്ട് വെച്ചതിന് ശേഷം അതിൻ്റെ മേലെ നമ്മുടെ ഈ ബിരിയാണി ചട്ടി വെച്ച് അത് ഒന്ന് മൂടി കൊടുക്കണം. ഇത് ദമ്മിടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ മുകളിൽ ഒരു ചെമ്പിൽ കുറച്ച് ചൂടുവെള്ളം വെച്ച് കൊടുക്കണം, തിളച്ച വെള്ളം. അത് ഇതിന് മുകളിലുള്ള റൈസ് ചൂട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഗാർണിഷ് ചെയ്യണം. അതിനു വേണ്ടി നമ്മൾ ആദ്യം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാള മേലെ ചേർത്ത് കൊടുക്കുക. കൂടെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള കിസ്മിസും ചേർത്ത് കൊടുക്കുക. കാഷ്യൂ ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കാഷ്യൂ ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളത് വെച്ച് ഗാർണിഷ് ചെയ്യുക. ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. നല്ല സ്മെല്ലുണ്ട്. നല്ല അടിപൊളി ചെമ്മീൻ ചട്ടി ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ചട്ടിയിൽ വെച്ചതുകൊണ്ട് തന്നെ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ് ഇതിന്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.